ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കമ്പ്യൂട്ടർ SMPS ആണ്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. കണ്ടോ, ഈ ഒരു പ്ലഗ് ഒടിഞ്ഞു പോയി. AC കോഡ് കൊടുക്കുന്ന ഈ ഒരു കണക്ടർ ഒടിഞ്ഞു പോയി. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റുന്നു. കണ്ടല്ലേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് നമുക്കൊന്ന് മാറ്റാം. ഓക്കെ, മാറ്റാനായിട്ട് ഇതേപോലെ ഒരു പഴയതിൻ്റെ കണക്ടർ നമ്മൾ എടുത്തിട്ട് ഇങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇതുണ്ട്. അപ്പോൾ പഴയത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. നമ്മൾ കട്ട് ചെയ്താണ് എടുത്തത്, ഫുള്ള് അഴിച്ചില്ല, പുറത്ത് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തു. അതെ, ഇതാണ് നമ്മൾ മാറ്റേണ്ടത്. നമുക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. അപ്പോൾ ഇത് നമ്മൾ അഴിക്കാതെ തന്നെ ഇങ്ങനെ തന്നെ വെച്ച് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അന്നേരം നമ്മൾ ഇത് ഊരി ഡീസോൾഡർ ചെയ്ത് മാറ്റി. ഓക്കെ, നമുക്കിനി പുതിയ സെറ്റ് ചെയ്യാം. അന്നേരം പുതിയ കണക്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പുറയിൽ കണക്ഷൻ സോൾഡർ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇതിലൊന്ന് ന്യൂട്രൽ, ഒന്ന് ഫേസ് ആയിരിക്കും. ഇത് ഫേസ്, ഇത് ന്യൂട്രൽ. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്രീൻ വരുന്ന എപ്പോഴും ഗ്രൗണ്ട് ആയിരിക്കും. കണ്ടോ, ഇവിടെ ഗ്രൗണ്ടിൽ കണക്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഈ ഒരു കണക്ഷൻ കറക്റ്റായിട്ട് കൊടുക്കണം. ഈ ഗ്രൗണ്ടിന് അവിടെ ഫേസോ വല്ലതും ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ഫുൾ ബോഡിയിൽ കറണ്ട് വരും. അത് വളരെ ശ്രദ്ധിച്ച് വേണം ഈ കണക്ഷൻ കൊടുക്കാനായിട്ട്, ഇവിടെ കണക്ഷൻ കൊടുക്കാനായിട്ട്. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാലും വലിയ കുഴപ്പമില്ല. ഈ എർത്ത് കറക്റ്റ് കണക്ഷൻ കൊടുക്കണം. എർത്ത് എന്ന് പറയുമ്പോൾ ഇതായിരിക്കും ഈ ഒരു കണക്ടറിൽ വരുന്നത്. ഓക്കെ, നമുക്ക് കണക്ഷൻ കൊടുക്കാം എന്തായാലും. ഓക്കെ, നമ്മളത് സോൾഡർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കണക്ഷൻ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ആവാതെ നമ്മൾ കറക്റ്റ് വെക്കണം. ഓക്കെ, അത് എത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാനുള്ളൂ. ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണിത്. അതായത് AC കറണ്ട് ഡയറക്റ്റ് വരുന്ന സ്ഥലമാണിത്. അപ്പം വളരെ ശ്രദ്ധിച്ചു വേണം ഇവിടുത്തെ കണക്ഷൻ കൊടുക്കാനായിട്ട്.